എല്ലാവരെയും അതിശയിപ്പിക്കുന്ന തരത്തിൽ ആരിഫ് എന്ന ഇയാളും ക്രെയിൻ പക്ഷിയും ഒരു വർഷമായിട്ട് വളരെ തിക് ഫ്രണ്ട്സായി മാറി. ഒരു വർഷം മുൻപ് ഈ പക്ഷി കാലിന് പരിക്കുപറ്റി ഇയാളുടെ തോട്ടത്തിൽ കിടന്നിരുന്നു. അന്ന് അയാൾ ഈ പക്ഷിയെ വീട്ടിലേക്ക് കൊണ്ടുപോയി അതിന് മരുന്നൊക്കെ വെച്ച് പക്ഷിയുടെ ജീവൻ രക്ഷിക്കുന്നു. ശേഷം മുറിവുകളൊക്കെ ഉണങ്ങി പൂർണ്ണ ആരോഗ്യവാനായി കഴിഞ്ഞ് ഈ പക്ഷിയെ പറത്തിവിട്ടപ്പോൾ എത്രയായിട്ടും പക്ഷി ഇയാളെ വിട്ടു പോകുന്നില്ല. അന്നു മുതൽ ഇന്ന് വരെ പക്ഷി ഇയാളുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ അയാൾക്കൊപ്പമുണ്ടാവും. ഇപ്പോഴാണെങ്കിൽ ഒരിക്കലും പിരിയാൻ കഴിയാത്ത ചെങ്ങാതിമാരായിരിക്കുന്നു ഇരുവരും.